Nida, nalla cleanser aanu. Nalla oru shampoo effect um kuda irikku ṭo. Appa avaru arikkatte. Appa hi, appa njan povanu. Pinni pinni hi parna spikirathu. Chiricho chiricho. Nellika urli pudidana ṭa. Ayinende venda njan urli idinna munda. Adalla. Hai, ai gangeri nu am mai trăit atât de mult dacă te voi singură de zi. Numai de enne de cut, pagați neare pagați oici am adita. Goriți. Când mașina e vreodată cât ceva chitlea, admară nu, adică nu. Marvive, engrei, tu marvinte, unde anareu? Produsul gurindu, oru marvive gura. Oru drăgăt ticien, ticie, alimpare, adi ane angkugi tilia, ki tilia, nu dinuri cana cand. Dai, ca ane cate pandrul mani, uru mani varieri cine anatum. Sa ane largungi tilia, ki tilia, nu la adi. Ok, cum da, macuri vas, ma, triba igi, ale, ale, oru cum kitala de gatu. Lemnia? Tocetum. Amma ne do vre nur ticiolu, nu vre parin, ca nam. Am luat stresul de tot urmărit nete, celalalt, care numai pe, niște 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 adică în timp ce vedem o urie avută poți vii într-o nară care e păcii care e anunțe vii într-un minunat călătorie joi care e până când alături om bunul care nădea ceva urmând care nu culege na apoi până dală ne vedem ce am avut apoi din cauza urmând poroana mulți vii care nădea la așa de gel potri dar coca vedem vii care pornu poran la ogan de poran de urică nu lili a urie pară de urat de care pornu urie niu ce de daune talent de are vedem pornu de niangă nu lili padea naari pe oricum ai iarna trendul sa, n-am nu vii jari care nu doamna da, apoi orda ne adu pei vadi, apoi n-am ii arci din gacuri ha ii vara iarna, angana doamna da orda, ok da, apoi am gandit ne inda ganam angadu poanam chesti mara orda ready ana, el tanga ini cleaning ga ini tarda vei titun tric, vei luand da ne adu galara ii orang, ni la mirea ne adu galara, serie apoi am gandit poam corai bani gal, apoi serie apoi am gandit poam iarna, angadu poam, da, va, de chocuri cuti va. Mădi, de cu coare gări gida, îmi e doamnă gări gândată. Nelicine, ce a de cânt am, ce a de cânt ceva, noi de nu ire, care a cedat cânte. Am bari. Șeri din lemni. Brammi. Brammi. Ai nu le faci ca eu nu. Mudi valasci că da ne le ata. Budin da vanu. Numele ce ane prasen da cumva. Ale numele suci te jeta vanu te pun bari. Ce ane prasen da cumva ar trebui narci brammi. Cutie orice ce ane prasen te lucru ne brammi a. Cătarvala. Cătarvala. Numele ne lichia. Ne lichia. Numele tine. Noi te vom mai palice arcilia. Palice artgai ni ni ale talavai de ne la unde palice arcarilia. പിന്നെ ഈ കൂട്ടിന്റെ കൂടെ സാധാരണ നമ്മൾ നീലബൃങ്ങാദിയുടെ എണ്ണയിലാണ് ശരിക്കും പാൽ ചേർക്കുക അല്ലേ ആട്ടും പാൽ ചേർക്കുന്ന നീലബൃങ്ങാദിയുടെ കൂട്ടാണ് പക്ഷെ നമുക്ക് നീലബൃങ്ങാദി എണ്ണ ഒരുപാട് പേർക്ക് സൈനസിന്റെ ബുദ്ധിമുട്ട് എന്താ പറയ എല്ലാം തണുപ്പായതുകൊണ്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ നാളികേരപ്പ മറ്റേ ആട്ടും പാലും പശുവും പാലും ചേർക്കാത്ത അതുപോലെ ഉലുവ ചേർക്കാറില്ല വീട്ടിൽ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ എത്ര അളവ് വെച്ച് എടുക്കണം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുക ചക്കോരെ പിടി അല്ല എന്നാലും പറയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറയ അളവ് പറയാണെന്നുണ്ടെങ്കിൽ നീലമരിയുടെ എണ്ണ ഉണ്ടാക്കുമ്പോൾ കയ്യോന്നി നീലമരിയും കുറച്ച് കൂടുതൽ എടുക്കുക ഇപ്പോൾ രണ്ട് കൈപ്പിടി അളവ് അല്ലെങ്കിൽ ഇപ്പോൾ അര കിലോ 200 ഗ്രാം വെച്ചെങ്കിൽ 500 ഗ്രാം വെച്ച് എടുക്കുന്നത് വെച്ചാൽ 500 ഗ്രാം
numărul de dedică, 500 gram de dedică, atunci vei trebui să vei îndepărtează. 500 gram nu e la mine, 500 gram gândul nu e. Băieții la din ele nele care gal, nele care gal. Calarul cu orice coardele, vei arăna pinne pachecarpura adei dar de numărul angeni dar gliya mașadua angivici gai nete da da doar un manat tine vendite da pinne bana mera corci chuda ne carpura ce nindă gumbadam bărlea angivici angivici poți chete da ne bărlea nila mereu în nele corcii, iar nici aici la cupile puteți să te cupară pe cea carpuri toate în ceoi chiar le corpul nu e lider nu de corpile, pasia bulk să antrele când am la asturiu cașnet toate pe teșuri gurno ai nila, pentru că cupii gătumbă nu ram mel de cupii ane gătun aici niarem urle eșe de te puteți ricci pe cea carpuri că pe chemicile cupii tânzi ceri mana verne toate nălva cea carpuri din gătun toate chiar nila vitețe editvecia a cupile angene te puteți să te editvecia avândi nitu obiui că nu e tețelia, țuuda ană, îi îi pare în el la atunci în târnă pe ne compensatia mea de mătră mână pe cărcar porem, la de mude vălar ce pe cărcar poriu ate, iadre aga bandui la de pe cărcuri mălag, curi mălagu dar nu tețelă ore, laste, le leșoriu, orangie, portană, adu dar nu, și am la angansam mălon nu, cărcar elia, înginată ne ană, am arătăni la mire ne curcană ata, am curcă resultele galam de le cură update iam, avere care andungura mixide usim ana curdam resultele varindată, carinciere gom, niile mire gura mixim, poșe ni cădă pătia doar ni câte cam băt cărul ia, ani am meci porunca carinciere gânde ni ana, va avem carinciere gânde ne, niile mire obiui că nu arca, adu ma atro obiui că amadi, carinciere gobiui că nu arca ma atepi de ien na gânde că nu e rețetă na atro ni câte cei niile mire teacă teinciu cânda, niile obiui că nu arca ne vor loji ai legi muri orice mixide de că nu arca teacă, mixide de că nu arca teacă, ata adu nu arca nu arca mixide te Apoi vrea rechete. Apoi hai, apoi jam bugana. Pini bini hai, vor nas pikirudu. Adică, anum că după ce câine, dăm la vreun bun, codul care are adrecere de condiții care poate fiule, atunci bolatul eu poți deveni ana, numele numele mudicie fresh aita, smellină care vândită, pândă cei do cei doandrând ana, numele mete de șangam poate câine, uru adică pe care de acolo o să-l dăm anșor gane, în dâna de șangă nu l-a dat, da?
അടുത്തത് നമുക്ക് ഹെയർ പാക്ക് ആണ് ഇടാനുള്ളത്. ഹെയർ പാക്ക് നമ്മുടെ നെല്ലിക്കയും അതുപോലെ തന്നെ ചെമ്പരത്തി, ചെമ്പരത്തി നമുക്ക് ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ അരച്ചിട്ട് ഇന്നിടാം. നല്ല ക്ലെൻസറാണ്, നല്ലൊരു ഷാംപൂ എഫക്റ്റും കൂടെ ആയിരിക്കും കേട്ടോ. നമുക്കിത് ഇടാം, ഒന്നും കൂടെ അരക്കണം. ഞാൻ എണ്ണ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഇസ്കി കൊണ്ടുവന്നാണ് കേട്ടോ. നേരെ ഇരിക്കേ, നമുക്ക് ഇന്ന് ഹെയർ പാക്ക് അമ്പാടി വീടില്ല കേട്ടോ. ഡാൻഡ്രഫ് പോകാനായിട്ട് ഉള്ളതും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനുള്ളതായിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ. നെല്ലിക്കയുടെ നീരും, നെല്ലിക്കയുടെ നീര് മാത്രം മതി. ഇത് ഈ അരച്ചു വെച്ചിങ്ങനെ വേണ്ട, അത് ഞാൻ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചാറ് ഒഴിക്കുകയോ ചെയ്യുക. ചിരിക്കണോ? ചിരിച്ചോ ചിരിച്ചോ. നെല്ലിക്കയുടെ നമ്മുടെ ഇത് ചെമ്പരത്തി, നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ് അങ്ങനെ തന്നെ അരച്ചു വെച്ചിരിക്കുന്നതാണ്. വെള്ളം ഒരു ലേശം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. തീർത്ത അതിലേക്ക് നമ്മുടെ നെല്ലിക്കയുടെ നീര് ഒഴിക്കുക. രണ്ടും നല്ല വിറ്റമിൻ സി ആണ് നെല്ലിക്കയുടെ നീര്, ചെമ്പരത്തിൽ അത് തന്നെയാണ്. തീർത്ത കുട്ടി ഒച്ച ഉണ്ടാക്കല്ല, അമ്മ പറയണ ഒന്നും കേൾക്കില്ല. എന്നിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ക്ലെൻസറാണ് തലയ്ക്ക്, സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആവും. നമ്മുടെ ഹെയർ പാക്കിൽ ചെമ്പരത്തിയുടെ പൂവിൻ്റെ പൊടിയുണ്ട്, അതുപോലെ നെല്ലിക്കയുടെ പൊടിയുണ്ട്. ഉണങ്ങിയതാണ് കേട്ടോ, അത് മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ തരാം. ഇനി അതല്ല, അതല്ല, അത് വേണ്ട. അതിനത് ശ്രീ പറയും, ഞാൻ എടുത്ത് തുടങ്ങാൻ പോകാന്ന് പറയുള്ളു. നെല്ലിക്കയുടെ പൊടിയും ചെമ്പരത്തിയുടെ പൂവിൻ്റെ പൊടിയും മാത്രമായിട്ട് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ചെമ്പരത്തിയുടെ പൂവിൻ്റെ പൊടി മാത്രം അങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. നമുക്ക് പൂവ് നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, പൂവിൻ്റെ പൊടി മേടിക്കാൻ കിട്ടും ഉണങ്ങിയത്, പ്ലസ് നെല്ലിക്കയുടെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇല്ലെങ്കിൽ നെല്ലിക്ക ഇങ്ങനെ മേടിക്കുക, പച്ചയ്ക്ക് മേടിച്ച് അരച്ചിട്ട് അതിൻ്റെ നീരും കൂടെ മിക്സ് ചെയ്ത് തലയിലിട്ട് കൊടുക്കുക. മുടിയിൽ മൊത്തം ഇടറില്ല, എനിക്ക് മുതലാവില്ല. ഞാൻ തലയിൽ മാത്രം ഇട്ടിട്ട് തളം വെച്ച് ആഹാ നോക്ക് പാപ്പാ. ഡ്രൈ ആവണം കേട്ടോ, ഡ്രൈ ആയി കഴിഞ്ഞാൽ മാത്രമേ മുടിക്ക് ആ ഒരു ഷൈനിങ്ങും അതുപോലെ തന്നെ നന്നായിട്ട് ഇത് ഇറങ്ങുള്ളൂ നീര് മൊത്തം. സൈനസിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ദയവായിട്ട് 15 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് കളയുക കേട്ടോട്ടെ. സ്കാൽപ്പിലാണ് കേട്ടോ നല്ലപോലെ ആവേണ്ടത്. മുടിക്ക് നല്ല നല്ല കണ്ടീഷണറാണ് ചെമ്പരത്തി, പക്ഷേ ഈ മുടിയിൽ ഇടാനുള്ള ചെമ്പരത്തി എൻ്റെ കയ്യിലില്ല. ഞാൻ ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടി കാശ് കൊടുത്ത് പിടിച്ചിട്ട് ചെമ്പരത്തി ആയതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിശുക്ക് പിശുക്ക്, അല്ലെങ്കിൽ എനിക്ക് ചേച്ചിക്ക് ഭയങ്കര പിശുക്കാന്നാണ്. കുറച്ച് പിശുക്കില്ലെങ്കിലേ അപ്പാ ജീവിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് വന്നേ, തല എവിടേക്ക് കൊണ്ടുപോണേ. ആ അങ്കവേ കുറച്ചൊക്കെ ഇട്ടരാം. ഇനി ഫുള്ളായിട്ട് ഇടുന്നേ, നന്നായിട്ട് ഇട്ട് കൊടുക്കുക. നീ എന്നെ ചിരിപ്പിച്ച് കൊല്ലും. അയ്യോ എൻ്റെ കൺമഷി അവിടെ കത്തി തീർന്നുണ്ടാവും, തിട്ടിട്ട് പോട്ടെ. അപ്പടിയേ ഇരിക്കട്ടും, മയത്തിര കടിക്കാനൊന്നും പറ്റില്ല. അങ്ങനെയാണ് തളം വയ്ക്കുക, ചെമ്പരത്തി നെല്ലിക്ക തളം. ഉരുളി പുതിയതാണ് കേട്ടോ. അതല്ല ഒഴിയണ്ടേ,
എണ്ണ ഒഴിച്ചിട്ടേ കൂട്ട ഒഴിച്ചതേ നമുക്ക് തവണ ഒറ്റ ഉരുളിയല്ലേ അപ്പോൾ പകുതി നേരെ പകുതി ഒഴിച്ചിട്ട് രണ്ട് ജഗ് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോൾ അടുത്തത് അങ്ങനെ ഒഴിക്കാം തട്ട ഒരു മിനിറ്റ് വെറുതെ പിടിക്കണ്ട ആനെ തെറിക്കണം പതുക്കെ താഴെ പിടിച്ച് താഴേക്ക് ആക്കാം ആ ബസ് അമ്പാടി ഉരുളെടുത്ത് നിൽക്കണ്ട കേട്ടാ എൻ്റെ അമ്പാടി ഉരുളെടുത്ത് നിൽക്കണ്ട ചിറ്റെടുത്ത് പൊക്കോ അതൊരാളൊന്ന് താങ്ങി കൊടുത്താൽ മതി വെച്ചൊക്കെ ചോദിച്ചോ എനിക്ക് അങ്ങനെ നിർന്നു നമ്മൾ എത്ര തവണ ഉണ്ടാക്കി ചോദിച്ചെങ്കിൽ രജിച്ചേ നമ്മളുടെ എണ്ണയുടെ കൂട്ട് പകുതി നേരെ പകുതി ഒഴിച്ചാൽ മതി കേട്ടോ കോരി ഒഴിച്ചു പതുക്കെ ഒഴിക്കണേ തെറുപ്പിക്കല്ലേ ഒഴിച്ചു എല്ലാത്തിനും ഒഴിച്ചു കേട്ടോ ഇത്താതീന്ന് കേട്ടോ മറ്റേ പാത്രം എടുത്തിട്ടേ രജിതച്ചി ആ കൂട്ടി ആ നെല്ലിക്ക ആ കറ്റാർ വാഴയില്ലേ അതടിച്ചു വെച്ചേക്കണ പാത്രം എടുത്തരൂ ഇത്ത ഒഴിക്കട്ടെ അപ്പൊ നേരെ പകുതി ഒഴിച്ചോട്ടോ ഇത്ത ഒഴിച്ചു നേരെ ആ മതി നിക്കട്ടെ കുറച്ചുകൂടെ ആവാല്ലേ ഇത്രൂടെ ഇട്ടോ ബ്രഹ്മിയല്ലേ ഇത് കിട്ടോ മതി നെല്ലിക്ക ഇത്തേക്ക് അതും കൂടെ എടുത്തോളൂ ഇത്തേക്ക് ആ മതി അതും കൂടെ ആവട്ടെ നേരെ കുറേ ആവും നമുക്ക് നെല്ലിക്ക ചെറിയ ചക്കക എടുത്താൽ മതിയായിരുന്നു ഇങ്ങനെ തോർത്തൂറ്റ ഒഴിച്ചു കലക്കി ആ ബസ് കയ്യോ നീ ഇവിടെ ഇട്ടോ ഈ കയ്യിലുണ്ടല്ലോ കുഴപ്പമില്ല ഒഴിച്ചോ എന്തായാലും എണ്ണ ഒരുമിച്ചല്ലേ ഇടാം ആ മതി കേട്ടോ മുഴിഞ്ഞിട്ടോ കേട്ടോ അമ്പാടി ഇങ്ങോട്ട് നെയ്യുന്ന ഗ്യാസിൻ്റെ കടക്കുന്ന നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്കേ കളിച്ചാം ചിറ്റടുത്ത് ചിറ്റത്തെ പിന്നെ എല്ലാം നമ്മുടെ കൂട്ടൊക്കെ ചേച്ചിമാരെ അരച്ചു കഴിഞ്ഞ് ഇപ്പോൾ പോയതേ ഉള്ളൂ നമ്മുടെ ഇത്തപ്പം പോയേ ഉള്ളൂ ഇത് ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടേ ഉള്ളൂ നമ്മുടെ എണ്ണ രണ്ടാമത്തെ ട്രിപ്പ് പെട്ടെന്നാവും അല്ലേ രണ്ട് ട്രിപ്പേ ഉള്ളൂ ഇത്തവണ പെട്ടെന്നാവും അപ്പോൾ നീലമരി എണ്ണയുടെ കൂട്ടൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട് പുറത്ത് നല്ല മഴയുണ്ട് കൺമഷി അവിടെ പെൻഡിങ് കിടക്കുകയാണ് ഇനി അത് രാത്രി ഒക്കെ ആകുമ്പോഴേ പച്ചക്കർപ്പൂരൊക്കെ ഇട്ട് അഞ്ചനക്കല്ലൊക്കെ പൊടിച്ചിട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേക്ക് ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ നമ്മുടെ എണ്ണ ആയിക്കഴിഞ്ഞു നീലമരി എണ്ണയുടെ കൂട്ടും കരിഞ്ചീരക എണ്ണയുടെ കൂട്ടും പറഞ്ഞു കേട്ടോ ഇനി എന്നോട് ചോദിക്കല്ലേ ജെല്ലും പാക്കും എണ്ണ നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടില്ല എണ്ണയും കൂടെ ഞാനൊരു ദിവസം കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് കേട്ടോ അതും കൂടെ കാണിച്ചു തരാം അതുകൊണ്ട് കഴിഞ്ഞ കംപ്ലീറ്റ് ആയി കൺമഷി നമ്മൾ കാണിച്ചു നമ്മുടെ കൂട്ട് ഇട്ടതൊക്കെ പക്ക ഉണ്ടോ പരിവായിട്ടുണ്ട് ഉരുളിയിൽ കിടന്ന ഒന്നും കൂടെ ഒന്നും ആവണം എന്നാൽ മാത്രമേ നീലാമരിക്കും കയ്യൂന്നിക്കും നെല്ലിക്കയ്ക്കും ഒരു ഒട്ടലുള്ളതുകൊണ്ട് കുറച്ച് നേരം കൂടെ കിടന്ന് ഒന്ന് വറ്റണം എന്നിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ടേ
നമുക്ക് കഴിഞ്ഞിട്ടില്ല ഒരു ട്രിപ്പും കൂടെ ഉണ്ട് എണ്ണ ഉണ്ടാക്കാൻ ഇത് കൂടെ കഴിയുമ്പോൾ ഇപ്പോൾ സമയം എത്രയേ നേരത്തെ ദീപക്കിനോട് വെച്ച് പാറല്ലേ പറഞ്ഞു ഇപ്പം എത്ര ദീപക്ക് ഏഴ് ഏഴായിട്ടുള്ളൂ ഏഴര ആ അപ്പം 10 മണി അല്ലേ 10 മണി ആകുമ്പോൾ അത് കഴിയും ഏ എണ്ണയുടെ കളർ ശരിക്കും പച്ച കളറാണ് കേട്ടോ അല്ലേ നമ്മുടെ നീലമരിയുടെ കളർ കയ്യിൽ വെച്ചാലേ അറിയുള്ളൂ ഈ ഒരു കളറല്ല രാവിലെ ആവണം ശരിക്കും അറിയണമെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ പിശുടെ കയ്യിൽ കിട്ടു കഴിഞ്ഞ് ബാലൻസ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ മനസ്സിലാവും ആ തുണിയിൽ ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഓക്കെ കുറേ ആയാലേ ചേച്ചിക്ക് ചൂടുകൊണ്ട് എടുക്കാൻ പറ്റില്ല മതി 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 പിന്നെ ചെയ്ത ഹെയർ പാക്ക് എല്ലാവരും ചെയ്ത് നോക്കുക അനിയത്തി പിന്നെ ലാസ്റ്റ് മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല അപ്പോൾ ഡ്രയർ വെച്ച് ഉണക്കണം കാരണം കുറച്ചധികം നേരം എടുക്കുക മുടിയൊന്നും ഉണങ്ങി കിട്ടാൻ അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കും കേട്ടോ എനിക്കിവിടെ ഇനി പണികളുണ്ട് എന്നത്തെയും പോലെ ഇന്നും വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇപ്പോഴും പണി പറഞ്ഞിട്ടാണ് ട്രൂ ചേച്ചി ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാന്ന് പറയാറുണ്ട് ഇതിങ്ങനെ അവസാനിക്കില്ല അവിടെ നമ്മുടെ എണ്ണ അടുത്ത ട്രിപ്പ് രജിത ചേച്ചി ചെയ്തുകൊണ്ടിരിക്കണം അപ്പോൾ കൺമഷി അടുത്ത ആഴ്ച തുടങ്ങി സത്യമായിട്ടും അടുത്ത ആഴ്ച തുടങ്ങി ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും ഇതെന്താണെന്ന് അറിയാം നമ്മളിപ്പോൾ ഇത്രയും തുണി കരിച്ചിട്ട് നമുക്ക് കിട്ടുന്നത് വളരെ കുറച്ചാണ് അപ്പോൾ അതിൽ നമുക്ക് കള്ളത്തര കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ സമയമെടുക്കും പിന്നെ എന്താ പറയുക ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി നമ്മൾ ഏകദേശം ഒരു 200,000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോകുന്നു പിന്നെ എന്താ എണ്ണ ബുക്ക് ചെയ്യുന്നവർക്ക് മെസ്സേജസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആയി കറക്റ്റായി നമ്മൾ ഇന്നത്തെ മെസ്സേജസ് നോക്കി നിൽക്കായിട്ടുണ്ട് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് അതായത് റെഗുലറായിട്ട് എണ്ണ മേടിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും ഞങ്ങളുടെ ഗ്രീറ്റിംഗ് മെസ്സേജ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത് പുതിയ സ്റ്റാഫാണ് അവർക്ക് അറിയില്ല നിങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്ത് അതേപോലെ തന്നെ ബുക്ക് ചെയ്ത് പോവുക നിങ്ങൾക്ക് സമയമില്ല ന്യൂ കസ്റ്റമേഴ്സിന് മാത്രമേ നമ്മളങ്ങനെ ടൈം കൊടുക്കാറുള്ളൂ അല്ലാത്തവർക്ക് എണ്ണ കഴിയുന്നതനുസരിച്ച് 14 ഡേയ്സ് ഗ്യാപ്പ് ഇട്ടിട്ട് എണ്ണ ബുക്ക് ചെയ്തോളൂ കേട്ടോ അപ്പോൾ ഇന്ന് നമുക്ക് പച്ചക്കർപ്പൂരവും അതുപോലെ തന്നെ നമ്മുടെ അഞ്ചനക്കല്ലൊക്കെ എടുത്ത് അത് പൊടിച്ച് ചെയ്യണം അപ്പോഴത്തേനും ഇവിടെ എണ്ണ അടുത്ത ട്രിപ്പിലേക്ക് ആവുള്ളൂ അപ്പോൾ വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയുമായിട്ട് ഇനിയും കാറ്റും മഴയും ഇടികളൊക്കെ വരുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി താങ്ക് യു